ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഒരു ഹെൽത്തി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ജാറിലേക്ക് 1/2 കപ്പ് അളവിൽ തേങ്ങ ചിരവിയതാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് കൊണ്ടുവരാം. ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ക്ലീൻ ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ബൗളിലേക്ക് 1/4 കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. നൈസായിട്ടുള്ള പച്ചരിപ്പൊടിയാണ്. നമ്മൾ പത്തിരിക്കും നൂൽപുട്ടിനൊക്കെ എടുക്കുമല്ലോ, ആ പൊടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. വറുത്തതോ വറുക്കാത്തതോ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഒരു 1/4 കപ്പ് അളവിൽ പുട്ടുപൊടി ചേർത്ത് കൊടുക്കുക. പുട്ടുപൊടിക്ക് പകരം നിങ്ങൾക്ക് റവ യൂസ് ചെയ്യാവുന്നതാണ്. ഇവ രണ്ടും ഇല്ലെങ്കിൽ 1 കപ്പ് അളവിൽ അരിപ്പൊടി തന്നെ എടുക്കുക. ഇനി ഇവിടെ നമ്മൾ അടിച്ചെടുത്ത് മാറ്റി വെച്ച തേങ്ങ എടുത്തിട്ടുണ്ട്, അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് 2 പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ ഏലക്കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കായ പൊടിയായിട്ട് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ നമ്മൾ തേങ്ങയും പഞ്ചസാരയും ക്രഷ് ചെയ്തെടുത്തല്ലോ, ആ ടൈമിൽ അതിൻ്റെ കൂടെ നിങ്ങളെ താല്പര്യത്തിനനുസരിച്ച് എത്രയാണോ വേണ്ടത് 2 or 3 ഏലക്കായ തേങ്ങയിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് ക്രഷ് ചെയ്തെടുക്കുക. 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. ചെറിയ ജീരകം നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് തിരുമ്മി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ, എന്നാലാണ് വെറ്റ്നെസ് എല്ലാ ഭാഗത്തും ഒരേപോലെ വരുള്ളൂ. ഈ ഒരു രീതിയിൽ കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ഇങ്ങനെ ചെയ്തെടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. നോർമൽ വാട്ടർ തന്നെയാണ് കേട്ടോ, ചൂടുവെള്ളമൊന്നുമല്ല. ഇപ്പം നമ്മൾ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കയ്യിൽ ഇത്തിരി ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഒന്ന് എടുക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ബോൾസ് ആക്കി എടുക്കണം നമ്മൾ. വലുപ്പമൊക്കെ നിങ്ങൾക്ക് എത്രയാണോ താല്പര്യം അതിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മളിത് സ്റ്റീം ചെയ്തെടുക്കുന്നത് കാരണം ഈ ഒരു പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് രീതിയിലാണോ ഈസി ആയി തോന്നുന്നു ആ ഒരു രീതിയിൽ സ്റ്റീം ചെയ്തെടുക്കാവുന്നതാണ്. ഒരു വാഴയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്, നിർബന്ധമില്ല, കയ്യിലുണ്ടെങ്കിൽ വെച്ച് കൊടുക്കുക. ഇനി ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളത് ബോൾസ് ആക്കി എടുത്തതിൻ്റെ ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മൾ മൊത്തത്തിൽ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ സ്റ്റീമറിൽ വെള്ളം തിളപ്പിക്കാനായി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ബോൾസാക്കി വെച്ചത് സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക. മീഡിയത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒരു 20 മിനിറ്റ് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ആ ടൈം കൊണ്ട് തന്നെ നന്നായിട്ട് കുക്കായി വരും. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിപ്പോൾ ഇവിടെ ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നന്നായിട്ട് തന്നെ കുക്കായിട്ടുണ്ട് കേട്ടോ. നമ്മൾ അരിപ്പൊടിയൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്താലും ചൂടോട് കൂടി തൊട്ട് നോക്കുമ്പോൾ ഒരു ഒട്ടലുണ്ടാവും. അത് കുഴപ്പമൊന്നുമില്ല, ചൂടാറി വരുമ്പോൾ ശരിയാവും.
ഇതിവിടെ കറക്റ്റ് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഇതിൽ നിന്ന് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാറാനായി മാറ്റി വെക്കാം. ഇതിപ്പോൾ ഇവിടെ ചൂടാറി വന്നിട്ടുണ്ട്. മുഴുവനായിട്ട് അങ്ങോട്ട് ചൂടാറി വന്നിട്ടില്ല, ഇപ്പോഴും ചെറു ചൂടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. സെർവ് ചെയ്യാനായി ഞാനിവിടെ ഒരു ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മളെ സ്നാക്ക് ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിവിടെ 2 കപ്പ് അളവിൽ 250 ml കപ്പിൽ 2 കപ്പ് അളവിൽ നല്ല തിക്ക് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. നിങ്ങൾ തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോഴാണ് നമ്മൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാൻ കഴിയുള്ളൂ. തേങ്ങാപ്പാലിന് ഞാൻ എടുത്തത് മെഷർമെൻറ്റ് കപ്പിൽ 2 കപ്പ് അളവാണ് 250 ml. അതൊരളവ് പറഞ്ഞേ ഉള്ളൂ. തേങ്ങാപ്പാലിന് ഇത്ര എന്നുള്ള കറക്റ്റ് അളവൊന്നുമില്ല. നിങ്ങളെ താല്പര്യം പോലെ എത്രയാണോ അത്ര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരമൊക്കെ നിങ്ങളെ താല്പര്യം പോലെ കൂട്ടിയും കുറച്ചും ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മൾ ആദ്യവും 1/4 കപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ ചേർത്ത 1/4 കപ്പ് ആണെങ്കിലും ഈ ടൈമിൽ ചേർത്ത 1/4 കപ്പ് ആണെങ്കിലും നിങ്ങളെ താല്പര്യം പോലെ കൂട്ടിയും കുറച്ചും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി മധുരം വേണ്ടാതെയാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ആ ഒരു രീതിയിൽ നമുക്ക് ഈ റെസിപ്പി ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് 1/4 ടീസ്പൂൺ അളവിൽ ഏലക്കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ടൈമിൽ ചേർക്കുന്നത് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഷുഗറൊക്കെ നന്നായിട്ട് മെൽറ്റ് ആയിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ വീണ്ടും റെഡിയാക്കി വെച്ച ബോൾസ് എടുത്തിട്ടുണ്ട്. ബോൾസിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങാപ്പാലുണ്ടല്ലോ, തേങ്ങാപ്പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന അരിപ്പൊടി വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് അടിപൊളി സൂപ്പർ റെസിപ്പി തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇത് മോർണിംഗിലാണെങ്കിലും ഈവനിങ്ങിലാണെങ്കിലും എങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ്. മധുരമൊക്കെ താല്പര്യം പോലെ ചേർക്കുക. ആവശ്യമില്ലെങ്കിൽ പഞ്ചസാര ചേർക്കുന്നത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ ചെയ്യുക. എങ്ങനെ വന്നാലും കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവാതിരിക്കില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. ഞാൻ നിങ്ങളെ എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് തേങ്ങാപ്പാലൊക്കെ കൂട്ടിയിട്ടാണ് സെർവ് ചെയ്യുക. അത് നമ്മൾ കട്ട് ചെയ്ത് തേങ്ങാപ്പാലും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ കഴിക്കേണ്ടത്. നല്ല ടേസ്റ്റ് തന്നെയാണ്. കഴിക്കാനൊക്കെ കാണാനും നല്ല ഭംഗിയാണ്, അതേപോലെ തന്നെയാണ് കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടമാവും. കുട്ടികൾക്കാണെങ്കിലും നമുക്കൊക്കെ ആണെങ്കിലും ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്. റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെ കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളുടെ മുന്നിലെത്താം. താങ്ക്